ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മൾ ആദ്യത്തെ ഡേ ഇൻ മൈ ലൈഫാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രാവിലെ മുറ്റൊക്കെ അടിച്ചു വാരുകയാണ്. രാവിലെ ചായകുടിയൊക്കെ കഴിഞ്ഞ് മക്കൾ പുറത്തേക്ക് കളിക്കാനിറങ്ങുക. അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള പരിപാടി നോക്കുകയാണ്. ബീഫ് കറിയും നെയ്ച്ചോറുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഉമ്മയാണ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറ് ഞാനും ഉണ്ടാക്കാൻ വിചാരിച്ച്. അതിനു മുമ്പ് കുറച്ച് പണികളുണ്ടായിരുന്നു. വീടിൻ്റെ ബാക്കിൽ ഒരു പൊടിയണ്ണീൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മുറിച്ച് കളഞ്ഞു. ആ മരത്തിൻ്റെ തടി കൊണ്ട് തന്നെ ഒരു തോട്ടി ഉണ്ടാക്കി. അവിടെ വീട്ടിൽ കുറച്ച് പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അറുക്കാമെന്ന് വിചാരിച്ച് അത് അങ്ങനെ റെഡിയാക്കി. അതിനുശേഷം അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി. അപ്പോൾ ഇവിടെ മരത്തുമ്മേ ഒരുപാട് പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അറുത്ത് മക്കൾക്ക് കൊടുത്തു. അറുത്തതിൽ കുറച്ച് പഴുത്തതും കുറച്ച് പച്ചയുമായിരുന്നു. എന്തായാലും അതിൽ പഴുത്തതെടുത്തിട്ട് മക്കൾക്ക് മുറിച്ച് അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് അവർ ഹാപ്പിയായി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് ഉള്ളിയൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ച്. ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല, അത് മുൻപത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫ് ഇവിടെ ആയിട്ടുണ്ട്. അതൊക്കെ ഉമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തുടക്കാനുണ്ടായിരുന്നു. അതും കൂടെ പെട്ടെന്ന് തീർത്തു. പിന്നെ കുറച്ച് അടക്കി ഒതുക്കി വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി തുടക്കുന്നതിൻ്റെ ഇടയിൽ എല്ലാം റെഡിയാക്കി. മുൻപിൽ കുറച്ച് ചകിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചകിരിയൊക്കെ എല്ലാം ഒരു ഭാഗത്ത് കൊണ്ടുപോയിട്ടു.
പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തു. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം തിരുമ്പാനിട്ടിരുന്നു മെഷീനിൽ. അതങ്ങനെ മുകളിൽ കൊണ്ടുപോയി തോരട്ടു. പിന്നെ ഉച്ച തിരിഞ്ഞ് നല്ല കാറ്റുണ്ടായിരുന്നു, മഴ ഉണ്ടായിരുന്നില്ല. മക്കൾ കളിക്കാനിറങ്ങി. അങ്ങനെ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.